ഈ തിരുവചന സന്ദേശത്തിന് മുമ്പിലായിരിക്കുന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുമായി ഈ സന്ദേശം പങ്കുവയ്ക്കാൻ കിട്ടിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിച്ച് സന്ദേശത്തിലേക്ക് കടക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി സ്തോത്രം. കർത്താവെ, അങ്ങ് നൽകി തന്നിരിക്കുന്ന ഈ സന്ദേശം ഇത് കേൾക്കുന്നവർക്ക് പ്രയോജനമാകുവാൻ, ഇത് കേൾക്കുന്നവരിൽ രൂപാന്തരങ്ങൾ വരുവാൻ അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരിൽ ഒരു ആത്മീയ വളർച്ചയുണ്ടാകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ, പരിശുദ്ധാത്മാവിൽ വളരുവാൻ, ശക്തിപ്പെടുവാൻ കർത്താവെ അവരെ സഹായിക്കണമേ. ഓരോരുത്തരെയും സഹായിക്കണമേ, അടിയനെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും കർത്താവ് എടുത്താട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കൊരു ഗാനത്തിൻ്റെ ഭാഗം കേട്ടതിന് ശേഷം സന്ദേശത്തിലേക്ക് വരാം. പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവതി വന്നിടും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടങ്ങളാനവധി വന്നിടും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. മുൻപിൽ ചെങ്കടലാർ തിരച്ചാലെതിരാൽ, പിൻപിൽ വൻ വൈരി പിൻഗമിച്ചാൽ. മുൻപിൽ ചെങ്കടലാർ തിരച്ചാലെതിരായി, പിൻപിൽ വൻ വൈരി പിൻഗമിച്ചാൽ. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി, അക്കരെ എത്തിക്കും ജയാളിയാൽ. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി, അക്കരെ എത്തിക്കും ജയാളിയായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവതി വന്നിടും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടങ്ങളാനവധി വന്നിടും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും. ഇന്നത്തെ സന്ദേശത്തിൽ ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് അതിനെന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കതൊരു ശക്തിയാണെന്ന്. നമുക്ക് പല ശക്തികളെക്കുറിച്ചറിയാം. നമുക്ക് നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ പലരുടെയും ശക്തി അവരുടെ സുഹൃത്ത് ബന്ധങ്ങളാണ്. അതുപോലെ തന്നെ ചിലർക്ക് സാമ്പത്തിക നന്മ ഒരു ശക്തിയായിരിക്കും. അതുപോലെ തന്നെ മക്കൾ ഒരു ശക്തിയായിരിക്കും, മക്കളുടെ സാമ്പത്തിക നിലവാരം. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നത സ്വാധീനം ചെലുത്തുന്നവർ, അതായത് മന്ത്രിമാരെ പോലുള്ളവർ, പോലീസ്, ആ രീതിയിൽ MLA എന്നെ വിവിധ രാജ്യങ്ങളിലിരുന്നാണ് കേൾക്കുന്നത്. ആ രാജ്യത്തെ ഉന്നത നിലവാരം പുലർത്തുന്നവരുമായി നാം ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഒരു ശക്തിയായി നമുക്ക് തോന്നുന്നു, നമുക്ക് ഒരു പിൻബലമായി, ഒരു ശക്തിയായി നമുക്ക് തോന്നുന്നു. പക്ഷേ ഈ വക മനുഷ്യരിലുള്ള ശക്തി, മനുഷ്യരിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്ന് തോന്നുന്ന ശക്തി എല്ലായ്പ്പോഴും നമുക്ക് പ്രയോജനപ്പെട്ടെന്നിരിക്കില്ല. നമുക്കറിയാം, ഉക്രൈനിൽ യുദ്ധം നടക്കുന്നു. ഈ യുദ്ധത്തിൽ എല്ലാം തകർന്നടിഞ്ഞു. അവിടെയുള്ള ദേശനിവാസികൾ അനേകർ മരിച്ചു, അനേകർ ജീവനും കൊണ്ട് മറ്റുള്ള അയൽ രാജ്യങ്ങളിലേക്കെല്ലാം പലായനം ചെയ്യുക. അവരുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ അവർക്കുള്ള പണത്തിൻ്റെ ശക്തിക്കോ ഒന്നും അവരെ രക്ഷിക്കാൻ കഴിയുന്നില്ല. അവർ ജീവനു വേണ്ടി അവർ ഓടുകയാണ്. ഇവിടെയാണ് നാം ദൈവത്തിൻ്റെ കരം ഒരു ശക്തിയായി വെളിപ്പെടുന്നത് കൊണ്ടുള്ള പ്രയോജനം നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു ദൈവഭക്തനെ യഥാർത്ഥത്തിൽ നടത്തുന്നത് ദൈവത്തിൻ്റെ കരമാണ്. തിരുവചനം പരിശോധിച്ച് കഴിഞ്ഞാൽ യഹോവഭക്തരായ മനുഷ്യരെ ഉയർത്തുന്നതും ദൈവത്തോട് എതിർത്ത് നിൽക്കുന്നവരെ, ദൈവത്തിൽ വിശ്വസിക്കാതെ എതിർത്ത് നിൽക്കുന്നവരെ താഴ്ത്തുന്നതും ദൈവമാണെന്ന് നമുക്ക് പലയിടത്തും കാണാൻ കഴിയും. അടിമത്തത്തിൽ നിന്നും വിടിവിക്കുന്ന ദൈവത്തിൻ്റെ കരത്തെ നമുക്ക് പുറപ്പാട് പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ
മിസ്രയീം രാജാവ് ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകാൻ സമ്മതിക്കുകയില്ല എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്രയീമിൻ്റെ നടുവിൽ ചെയ്യാനിരിക്കുന്ന അത്ഭുതങ്ങളൊക്കെ കൊണ്ടും അതിനെ ദണ്ഡിപ്പിക്കും. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. ഈ ഇതിനകത്ത് ഒരു അടിമത്വം ഉണ്ട്. ഇസ്രായേൽ ജനം അടിമയായി മിസ്രയീമിൽ പാർത്തിരുന്ന കാലം. യഹോവ തീരുമാനിച്ചു ദൈവത്തെ ആരാധിക്കുവാനായി മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്നും വിടുവിച്ച് കൊണ്ടുപോകണം എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവം എടുത്ത ഒരു ആലോചനയിൽ മോശയെ തിരഞ്ഞെടുത്ത് മോശയോട് പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇവിടെ ഫറവോൻ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരത്തിൻ്റെ ചില അത്ഭുതങ്ങളെല്ലാം കണ്ടാലേ നിങ്ങളെ വിട്ടയക്കുകയുള്ളൂ എന്ന് ദൈവം നേരത്തെ കൂട്ടി അറിഞ്ഞ് അത് മോശയോട് പറയുന്ന ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അടിമത്തത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ശക്തിയുള്ള കരം. അന്ന് ഇസ്രായേൽ ജനത്തിന് ഫറവോനും മിസ്രയീം എന്ന രാജ്യവും ഒരു വേദനയായിരുന്നു. അതായത് അവരുടെ കീഴിലായിരുന്നു. ഇസ്രായേൽ ജനത്തെ മിസ്രയീമർ അടിമയാക്കി വല്ലാതെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നു. ഇന്ന് പുതിയ നിയമ ഇസ്രായേലാകുന്ന നമ്മളിൽ പലരും പലതരം അടിമത്തത്തിലാണ്. പല ഫറവോന്യ ശക്തികളുടെയും കീഴിലാണ്. പല സാത്താന്യ അന്ധകാര മണ്ഡലത്തിൻ്റെയും കീഴിലാണ്, അടിമത്തത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നിരിക്കില്ല. എങ്കിലും ഞാൻ പറയുന്നു അടിമത്തത്തിലാണ്. ചില അടിമത്തങ്ങൾ ഏതെന്ന് വെച്ചാൽ നാം പലപ്പോഴും സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ഒരു അടിമത്തത്തിലാണ്. ചിലർ പലവിധമാകുന്ന രോഗത്തിൻ്റെ അടിമത്തത്തിലാണ്. ചിലർ മക്കളെക്കുറിച്ചുള്ള വ്യാകുലതയുടെ അടിമത്തത്തിൽ. ചിലർ ജോലി പോയതിൻ്റെ അടിമത്തത്തിൽ. ചിലർക്ക് കുടുംബ ബന്ധങ്ങളിലുള്ള വിള്ളലുകളുടെ അടിമത്തത്തിൽ. നാം ചിലപ്പോൾ കരുതും ഇതെല്ലാം ലോകത്തിൽ ഉണ്ടല്ലോ, ഇതെല്ലാം സ്വാഭാവികമായി പലയിടത്തും നടക്കുന്നു, അത് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നു എന്ന്. ഇത് നമ്മുടെ ജീവിതത്തിൽ വരേണ്ട കാര്യമില്ല. ഇത് അന്ധകാര ലോകത്തിൻ്റെ ഒരു പ്രവൃത്തി നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അതായത് പൈശാചിക ലോകം, പിശാചികൾ നമ്മളെ അടിമയാക്കി വയ്ക്കുന്നു. സാമ്പത്തികത്തിൽ അടിമത്തം, രോഗത്തിൽ അടിമത്തം, കുടുംബ ബന്ധങ്ങളിൽ ഉള്ള വിള്ളലുകൾ, സ്വരച്ചേർച്ചയില്ലായ്മ, സ്നേഹമില്ലായ്മ, സൊസൈറ്റിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒരു നമ്മളെ ഒരു അടിമത്തത്തിൽ നിർത്തുവാൻ പൈശാചിക ലോകം ആഗ്രഹിക്കുന്നു. അന്ന് ഇസ്രായേൽ ജനത്തിന് അവിടുത്തെ രാജാവ് ഫറവോനായിരുന്നു. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളാണ് നമ്മുടെ ഫറവോൻ. അതായത് ഞാൻ ഇപ്പോൾ തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, ഈ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് പിശാചാകുന്നു. ഇതൊന്നും സ്വാഭാവികമായി വരുന്നതല്ല, ഇത് നമ്മുടെ ഭാഗം ആകേണ്ടതല്ല. ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ ശക്തിയെ ദൈവത്തിൻ്റെ കരം നമ്മളിലേക്ക് വന്ന് ഇതിനെയെല്ലാം നീക്കി ഈ ശക്തിയെ ദണ്ഡിപ്പിച്ച് ഇതിനെ നമ്മളിൽ നിന്നും അകറ്റിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ. സാമ്പത്തിക സ്വാതന്ത്ര്യം, ആരോഗ്യത്തിലുള്ള സ്വാതന്ത്ര്യം, കുടുംബ ബന്ധങ്ങളിലുള്ള സ്വാതന്ത്ര്യം, സന്തോഷം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം നമ്മളെ സഹായിച്ചാലേ പറ്റൂ. പഴയ നിയമത്തിൽ മോശയും അഹ്റോനും ചേർന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു. ദൈവത്തിൻ്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മോശയും അഹ്റോനും ഇസ്രായേൽ മൂപ്പന്മാരെ എല്ലാം ചേർന്ന് ഇസ്രായേൽ ജനത്തെ ആ അടിമത്തത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. പുതിയ നിയമ ഇസ്രായേലാകുന്ന നമ്മുടെ ശത്രുവിനെ തോൽപ്പിക്കുന്നത് നാം പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വായ കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഈ നമുക്കെതിരെ നിൽക്കുന്ന സകല ശത്രുക്കളെയും ശാസിച്ച് ബന്ധിച്ചാണ് നാം സ്വതന്ത്രരാകേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നത് പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടണം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മത്തനെ പോലെ നടക്കാനുള്ള ഒരു വ്യഗ്രത, അങ്ങനെയുള്ള ഒരു ആഗ്രഹം നമ്മളിൽ വാർത്തെടുക്കണം. നാം പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെട്ടാൽ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ശാസനകൾ സകലതും ശത്രുവിനെ ദണ്ഡിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വചനത്തിൽ പറയുന്ന പോലെ അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കുമെന്ന്. അതായത് നാം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നമ്മളിൽ നിന്ന് അന്ധകാര ലോകത്തിൻ്റെ സ്വാധീനമെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോകണം. ചിലർക്ക് പാരമ്പര്യ ശാപങ്ങൾ കാണാം. തലമുറ തലമുറയായി കടന്ന് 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 വരുന്ന ശാപങ്ങൾ നമ്മളിൽ ഉണ്ടെന്ന് നാം അറിഞ്ഞിരിക്കില്ല.
ഇതിനെയെല്ലാം അറിയാതെ നാം ചുമന്നുകൊണ്ട് നടക്കുന്ന നുകങ്ങളുണ്ട്, കെട്ടുകളുണ്ട്, അന്ധകാര ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിനെ എല്ലാം മാറ്റിക്കളയുവാൻ യേശുവിൻ്റെ നാമം ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെട്ട് അങ്ങനെ ഇങ്ങനെയുള്ള ശക്തികളെ നമുക്ക് നീക്കിക്കളയാൻ കഴിയും. അപ്പോൾ നാം ഇവിടെ കണ്ടത് ദൈവത്തിൻ്റെ കരം ശത്രുവിൽ നിന്നും നമ്മെ വിടുവിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന കരമാണെന്നാണ്. അതുപോലെ തന്നെ യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദൈവത്തെ കുശവനായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു കുശവനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജോലിയോടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ഒരു പ്രധാന ഭാഗമാണ് കൈ എന്ന് പറയുന്നത്. ആ കൈയുടെ കരവിരുത് കൊണ്ടാണ് ആ കുശവൻ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പല വിധമാകുന്ന പാത്രങ്ങളെ ഉണ്ടാക്കുന്നത്. കുശവൻ്റെ മനസ്സിനകത്തുള്ള പാത്രം രൂപപ്പെട്ടു വരുന്നത് ആ കൈവിരലുകളുടെ ചലനങ്ങൾക്കനുസരിച്ചാണ്. കുശവന് ഇഷ്ടമുള്ള രീതിയിൽ നല്ലൊരു മാനപാത്രം ആക്കി തീർക്കുവാൻ കുശവൻ്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണുകളാണ് നമ്മളെല്ലാം. നമ്മെ കുശവൻ പണിതുകൊണ്ടിരിക്കുന്നു. ഈ പണി കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മെ പണിയുന്ന ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടും. നാം പല രാജ്യങ്ങളിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ചൈനയിൽ നിന്ന് ഉള്ളത് ഉപയോഗിക്കും, ഇന്ത്യയിൽ നിന്നുള്ളത് ഉപയോഗിക്കും, അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ് ഉപയോഗിക്കും. ഇതിൽ നമുക്ക് അറിയാം ചൈനയുടെയും ഇന്ത്യയുടെയും പ്രോഡക്ട്സിനേക്കാൾ മികച്ചതായിരിക്കും യഥാർത്ഥത്തിൽ അമേരിക്കയുടേത്. അതിന് ഒരു പ്രത്യേക ക്വാളിറ്റി ആയിരിക്കും. ആ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് അമേരിക്കയുടെ ഒരു പ്രോഡക്റ്റാണെന്ന്. അതായത് അമേരിക്കയുടെ ടെക്നോളജി, അവരുടെ അറിവ്, ഇതെല്ലാം അവരുടെ പ്രോഡക്റ്റിൽ നിഴലിട്ട് നിൽക്കും. അതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ പണിത് പുറത്തു കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു മഹത്വം നമ്മളിൽ വെളിപ്പെടുവാനിടയായിത്തീരും. അതിന് നാം തന്നെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക കൂടി വേണം. അതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ മറ്റൊരു കൈയുടെ പ്രത്യേകതയാണ് നമ്മളെ വശീകരിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കയ്യ്. അത് നമുക്ക് ഹോശേയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 2:14 കാണാൻ കഴിയും. അതിങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഭാഗത്ത് ഇസ്രായേൽ ജനം, ഈ അവളെ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ജനത്തെ, ഇസ്രായേൽ ജനം വളരെയധികം പാപം ചെയ്ത് പാപത്തിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്താണ് ഇത് ദൈവം പറയുന്നത്. ദൈവജനം എത്ര പാപം ചെയ്ത് വീണുപോയാലും ദൈവത്തിന് ഒരൊറ്റ ആഗ്രഹമുള്ളൂ, എങ്ങനെയെങ്കിലും മടക്കി കൊണ്ടുവരണമെന്ന്. അപ്പോൾ ദൈവം ഒരു കാര്യം ചെയ്യും, വശീകരിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും. മരുഭൂമിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ വേദനകളുണ്ടാകും, ഏകാന്തതയുണ്ടാകും, ഈ ലോകവുമായി വലിയ സമ്പർക്കമുണ്ടാവുകയില്ല, അവിടെ മൊബൈൽ ടവർ ഉണ്ടാവുകയില്ല, വാട്സാപ്പ്, ഫേസ്ബുക്ക്, സുഹൃത്ത് ബന്ധങ്ങൾ നോക്കിയാൽ ചിലപ്പോൾ ആരെയും കണ്ടെന്നിരിക്കില്ല. അവിടെയുള്ളത് ഈ ദൈവവും നാമം മാത്രമായിരിക്കും. പിന്നെ പിശാചും അടുത്ത് ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടാകും. സാധാരണ നമ്മുടെ ഏകാന്തതകളിലാണ് ദൈവത്തിന് നാമമായിട്ട് സംസാരിക്കാൻ സമയം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ നാം കേൾക്കാൻ നിൽക്കുകയില്ല. ദൈവത്തിന് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്കത് കേൾക്കുവാനുള്ള സമയമുണ്ടാകുകയില്ല. കാരണം ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാനുള്ള വ്യഗ്രതകൾ, ടെക്നോളജിയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ, മറ്റുള്ള തിരക്കുകൾ, ഇങ്ങനെ നാം തിരക്കിൽ അകപ്പെട്ടു പോകുന്നു. പിശാച് നമ്മളെ അങ്ങനെ അകപ്പെടുത്തി കളയുകയും ചെയ്യും. അപ്പോൾ ദൈവം ഒരു കാര്യം ചെയ്യും, നമ്മെ വശീകരിച്ച് കൈപിടിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ദൈവം സംസാരിക്കും. നമുക്കറിയാം പൗലോസ് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ യേശുവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ ഉണ്ടായി. അതിനുശേഷം ചില നാളുകൾക്ക് ശേഷം അറേബ്യൻ മരുഭൂമിയിലേക്ക് പോയി. അത് ഒരു ഏകാന്തതയുടെ ഒരു സ്ഥലമായിരുന്നു. ദൈവത്തിന് പൗലോസിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എന്താണ് ക്രിസ്തീയത, എന്താണ് ആത്മീയത, എന്താണ് സ്വർഗം, ഇതെല്ലാം കാണിക്കാനും വെളിപ്പെടുത്തി കൊടുക്കുവാനും സംസാരിക്കാനും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസിനെ ഏകാന്തതയിൽ അറേബ്യൻ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത്. മറ്റുള്ള ശിഷ്യന്മാരെ പോലെ പൗലോസിന് യേശുവിൻ്റെ കൂടെ നടന്നുള്ള പരിചയമോ യേശു ആരാണെന്നൊന്നും വ്യക്തമായി അറിയില്ല. അതുകൊണ്ട് യേശുവിനെ തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ, സ്വർഗീയ മർമ്മങ്ങളെ അറിയിക്കുവാൻ, ഒരു വലിയ അപ്പസ്തോലനാക്കുവാൻ വേണ്ടിയാണ് മരുഭൂമിയിൽ കൊണ്ടുപോയി ഏകാന്തതയിൽ പൗലോസിനോട് സംസാരിച്ചത്. അതാണ് നാം കർത്തൃമേശയിലെ സമയത്ത് വായിച്ചു കേൾക്കുന്ന ഒരു ഭാഗമില്ലേ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നത്. പൗലോസിന് കിട്ടിയിരിക്കുന്ന എല്ലാ വെളിപ്പാടുകളും തന്നെ ഈ മരുഭൂമിയിൽ നിന്ന് പ്രാപിച്ചതാണെന്ന് ഞാൻ കരുതുന്നു. മരുഭൂമിയുടെ അവസ്ഥ പലപ്പോഴും ദുഃഖകരമാണ്. നമ്മളത് ഇഷ്ടപ്പെടുന്നില്ല. നാം എപ്പോഴും ലോകവുമായി കൂടി ഇണങ്ങി ജീവിക്കുവാനാ നാം പലപ്പോഴും താല്പര്യപ്പെടുന്നത്. ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നു എന്നൊരു വചനമുണ്ട്. യഥാർത്ഥത്തിൽ നാം ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ലോകത്തെ ഉപേക്ഷിച്ച് ജീവിക്കാനും കഴിയുകയില്ല. ലോകത്തെ ഉപേക്ഷിച്ച് ജീവിക്കുക അത്ര എളുപ്പവുമല്ല. അപ്പോൾ തന്നെ ദൈവവുമായുള്ള ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് വേണം നാം ഈ ലോകത്തിൽ ജീവിക്കുവാൻ. ആദ്യം ദൈവം, പിന്നീട് വേണം
ലോകവുമായി നാം ഇടപെടുന്നത്. നാം ഇപ്പോൾ കേട്ടത് നമ്മെ മരുഭൂമിയിലേക്ക് നടത്തി നമ്മളോട് സംസാരിച്ച് നമ്മളെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തെയാണ്. ദൈവത്തിൻ്റെ കാര്യം നമ്മെ എവിടെ കൊണ്ടുപോയാലും അതൊരു അനുഗ്രഹമായി തീരും. അത് മരുഭൂമിയാകട്ടെ, താഴ്വരയാകട്ടെ, മൂറിയ മലയാകട്ടെ, അത് എവിടെ തന്നെയായിരുന്നാലും. പക്ഷേ നാം ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നമ്മെ കൈപിടിച്ച് നടത്തുന്നത് ദൈവം തന്നെയാണെന്ന് മറ്റൊരു കരവുമുണ്ട്. അത് പിശാചിൻ്റെ കരമാണ്. നാം ഒരിക്കലും പിശാചിൻ്റെ കരത്തിൽ അകപ്പെട്ടു പോകരുത്. പിശാചിൻ്റെ കരം നമ്മെ കൈപിടിച്ച് ചിലപ്പോൾ നടത്താനുള്ള സാധ്യതകളുണ്ട്. ഈ പിശാചിൻ്റെ കരം നമ്മുടെ മേൽ വരാതിരിക്കുവാൻ നാം എന്തു ചെയ്യണം? നാം ആത്മാവിൽ ശക്തിപ്പെടുക, പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഉപേക്ഷിക്കുക. അപ്പോൾ നാം ദൈവത്തിൻ്റെ കരത്തിലിരിക്കും, ദൈവം നമ്മെ കൈപിടിച്ച് നടത്തും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് രക്ഷിക്കുന്ന കരം. ഈ രക്ഷിക്കുന്ന കരത്തെക്കുറിച്ച് യേശയ്യാ പ്രവാചകൻ 59:1 പറയുന്നു, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന്. പലപ്പോഴും നമുക്ക് രക്ഷ കിട്ടാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാപങ്ങളാണ്. അതിൻ്റെ താഴോട്ട് വായിച്ചു വന്നു കഴിയുമ്പോൾ കാണാം, പാപമാണ് പലപ്പോഴും ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാൻ നാം എപ്പോഴും തീക്ഷ്ണതയുള്ളവരായിരിക്കണം. അതിന് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ഈ പരിശുദ്ധാത്മാവിനാലല്ലാതെ പാപം എന്താണെന്ന് ചിലപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞെന്നിരിക്കില്ല. നാം അറിയാതെ പല പാപങ്ങളും ചെയ്തു പോകും. പക്ഷേ അറിയാതെ ചെയ്യുന്ന പാപങ്ങളും ദൈവസന്നിധിയിൽ അത് പാപമായി തന്നെ കിടക്കും. നാം ചിലപ്പോൾ ഏറ്റുപറഞ്ഞൊന്നും ഇരിക്കില്ല, കാരണം നമ്മളിൽ വേണ്ടത്ര പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ബലവും ജ്ഞാനവും ഇല്ലാത്തതുകൊണ്ട് പാപം എന്താണെന്ന് നാം പലപ്പോഴും അറിയുന്നില്ല. അറിയാതെ ചെയ്യുന്ന പാപങ്ങൾ, അറിഞ്ഞു ചെയ്യുന്ന പാപങ്ങൾ, ഇതെല്ലാം നമ്മളെ ദൈവം രക്ഷിക്കാതിരിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് പാപത്തെയും പാപസാഹചര്യങ്ങളെയും പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ഉപേക്ഷിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷിക്കുന്ന കരം നമ്മളുടെ കൂടെയിരിക്കും. അതുപോലെ തന്നെ സങ്കീർത്തനം 91:12 നമുക്കിങ്ങനെ കാണാൻ കഴിയും, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളുമെന്ന്. അതായത് ഇവിടെ വഹിക്കുന്ന ഒരു കയ്യെ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മളെ വഹിക്കുന്ന ഒരു കയ്യ്, അതായത് നാം അനർത്ഥത്തിൽ പട്ടുപോകാതിരിക്കാൻ, കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കാൻ നമ്മളെ കയ്യിൽ വഹിക്കുന്ന ഒരു കയ്യ് ആണ് ഇവിടെ ഈ വചനം നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ കരം രക്ഷിക്കുന്ന കരം മാത്രമല്ല, അല്ലെങ്കിൽ മരുഭൂമിയിലൂടെയോ താഴ്വരയിലൂടെയോ ഒക്കെ നടത്തുന്ന കരം മാത്രമല്ല, ദൈവത്തിൻ്റെ കരം നമ്മെ കൈകളിൽ വഹിക്കുന്ന ഒരു കരം കൂടിയാണ്. നാം ഈ ലോകത്തിലുള്ള ആരോടെങ്കിലും എന്നെ ഒന്ന് വഹിക്കണമേ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കണമേ എന്നൊക്കെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാധിക്കില്ല. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. നമ്മളെ വഹിക്കാൻ പറഞ്ഞാൽ അവർ മടുത്തു പോകും. അതുകൊണ്ട് നമ്മളെ വഹിക്കുവാൻ ശക്തിയുള്ള ഒരു കരമുണ്ട്, അതാണ് ദൈവത്തിൻ്റെ കരം. ദൈവത്തിൻ്റെ കരം ശക്തിയുള്ള ബലിഷ്ഠമായ കരമാണ്. 1 Petros 5:6 നമുക്ക് ഇങ്ങനെ കാണാം, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിനെന്ന്. നമുക്ക് നമ്മുടേതായ ഒരു സമയത്ത് നമ്മൾ ഉയരാൻ നോക്കും, ചിലപ്പോൾ അത് പറ്റിയെന്നിരിക്കില്ല. യഥാർത്ഥത്തിൽ നാം ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കണം എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. ഇതിനകത്ത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ 2 പ്രത്യേകത നമുക്കിവിടെ കാണാൻ കഴിയും. ഒന്ന്, ഉയർത്തുന്ന കരം ആണെന്ന് നമുക്കിതിനകത്ത് മനസ്സിലാക്കാം. അതുപോലെ ബലമുള്ള കൈ എന്നുമുണ്ട്. ദൈവത്തിൻ്റെ കരത്തിൻ്റെ 2 പ്രത്യേകതകൾ ഈ ഒറ്റ വാക്യത്തിൽ വന്നിരിക്കുന്നു. 1, ഉയർത്തുന്ന കരം. 2, ബലമുള്ള കരം. ഈ തിരുവചനം ഉടനീളം പരിശോധിച്ച് കഴിഞ്ഞാൽ, തുടക്കം മുതൽ ഒടുക്കം വരെ പരിശോധിച്ച് കഴിഞ്ഞാൽ അനേക വാക്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തി, ദൈവം പാപികളെ വീഴ്ത്തുന്നത്, രാജാക്കന്മാരെ വീഴ്ത്തുന്നത്, ദൈവമക്കളെ ദൈവത്തിൻ്റെ കരം താൽ സഹായിക്കുന്നു, അതേസമയം പാപികളെ ദൈവത്തിൻ്റെ തന്നെ കരത്താൽ താഴ്ത്തി കളയുകയും ചെയ്യും. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 1 20 നമുക്കിങ്ങനെ കാണാൻ കഴിയും, എൻ്റെ വലം കയ്യിൽ കണ്ട 7 നക്ഷത്രത്തിൻ്റെ മർമ്മവും 7 പൊൻവിളക്കിൻ്റെ വിവരവും എഴുതുക. യേശുവിൻ്റെ വലം കയ്യിൽ കണ്ട 7 നക്ഷത്രത്തിൻ്റെ മർമ്മവും 7 പൊൻവിളക്കിൻ്റെ മർമ്മവും എഴുതുക. 7 നക്ഷത്രം 7 സഫകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്ക് 7 സഫകൾ ആകുന്നു എന്ന് കൽപ്പിച്ചു. ഈ സഫകളെല്ലാം യേശുവിൻ്റെ കരത്തിലാണ് ഇരിക്കുന്നത്. കരത്തിൻ അകത്താണ്
ഈ സഭകൾ എല്ലാം ഇരിക്കുന്നത്. ബൈബിൾ ഉപയോഗിക്കുന്ന എല്ലാ സഭകളും യേശുവിൻ്റെ കരത്തിലാണ് എന്ന് ഞാൻ പറയില്ല. അതേസമയം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുള്ള സഭ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന സഭ യേശുവിൻ്റെ കരത്തിലാണ് എന്ന് ഞാൻ പറയും. യേശുവിൻ്റെ കരത്തിലിരിക്കുന്ന സഭകൾക്ക് അനർത്ഥം ഒരു വ്യസന കാരണമാവുകയില്ല. കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും പീഡനങ്ങളും എല്ലാം ഉണ്ടായേക്കാം. അതിൻ്റെ കാരണം ആ സഭ ക്രിസ്തുവിൻ്റെ സഭയായതുകൊണ്ടാണ്. അതായത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭകൾക്ക് പീഡനങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അത് ആദിമ സഭയിലുണ്ടായിരുന്നു, യേശുവിനുണ്ടായിരുന്നു, അപ്പസ്തോലന്മാർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നാണെങ്കിലും ആത്മാവിനാൽ നയിക്കപ്പെടുന്ന സഭകൾക്കൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകും. എങ്കിലും ഇങ്ങനെയുള്ള സഭകൾക്ക് പരാജയപ്പെട്ടു പോകാൻ കഴിയുകയില്ല. അങ്ങനെയുള്ള സഭകൾ വളരും, ജയിക്കും, ജയാളിയായി മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. കാരണം യേശു ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു സകലത്തെയും ജയിച്ച് ജയാളിയായി പിതാവിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു. ആ വലതു ഭാഗത്തിരിക്കുന്ന യേശുവിൻ്റെ കരത്തിലാണ് നാമും നമ്മുടെ സഭയും എല്ലാം ആയിരിക്കുന്നത്. നാം ഇത്രയും നേരം ചിന്തിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങളായിരുന്നു. അത് വിടിവിക്കുന്ന കരം, അതുപോലെ പണിതെടുക്കുന്ന കരം, രക്ഷിക്കുന്ന കരം, നടത്തുന്ന കരം, വഹിക്കുന്ന കരം, ഉയർത്തുന്ന കരം, ബലമുള്ള കരം. ഈ വ്യത്യസ്ത സ്വഭാവങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടുവാൻ, ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ ഇരിക്കുവാൻ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിക്കുന്നു.